കണ്ണെഴുതിയാൽ ഡാർക്ക് സർക്കിൾസ് ഉണ്ടാകുമോ? നമ്മുടെ നാട്ടിൽ കൊച്ചുകുട്ടികൾ മുതൽ വയോധികർ വരെ കണ്ണെഴുതുന്നവരാണ്. ഇങ്ങനെ കണ്ണെഴുതിയാൽ കണ്ണിന് ചുറ്റും കറുത്ത പാടുകൾ ഉണ്ടാകുമോ? അറിയാം, വിശദീകരിക്കുന്ന എത്നിക് ബ്യൂട്ടി കോട്ട്. കണ്ണിന് കൂടുതൽ മിഴിവ് ലഭിക്കാനാണ് കാജൽ ഉപയോഗിക്കുന്നത്. പുറത്തു പോകുന്നതിന് മുൻപ് കാജൽ ഉപയോഗിച്ച് കണ്ണ് നീട്ടി എഴുതുമ്പോൾ പലർക്കും ആത്മവിശ്വാസം വർദ്ധിക്കാറുണ്ട്. കാജലിന്റെ നിരവധി ഉൽപ്പന്നങ്ങളാണ് ഇന്ന് വിപണിയിലും ഉള്ളത്. അതേസമയം രാത്രി ഉറങ്ങുന്നതിന് മുൻപ് കാജൽ തുടച്ചു നീക്കാൻ മടിയുള്ളവരാണ് പലരും. കുളിച്ചാലും കാജലിന്റെ അംശങ്ങൾ കണ്ണിന് ചുറ്റും പറ്റിപ്പിടിച്ചിരിക്കാറുമുണ്ട്. ഈ ശീലം ഒട്ടും നല്ലതല്ല എന്നാണ് ഡെർമറ്റോളജിസ്റ്റുകൾ പറയുന്നത്. കാജൽ ഏറെ നേരം കണ്ണിൽ അണിയുന്നത് ത്വക്കിന് പലവിധ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. കണ്ണിന് ചുറ്റും കറുപ്പ് നിറം പടരാനും ഡാർക്ക് സർക്കിൾസ് കാരണമാകുന്നു എന്നാണ് സൗന്ദര്യ വിദഗ്ധർ പറയുന്നത്. കിടക്കുന്നതിന് മുൻപ് മേക്കപ്പ് പൂർണ്ണമായും നീക്കം ചെയ്തില്ലെങ്കിൽ അത് കണ്ണിനടിയിൽ കറുത്ത വൃത്തങ്ങൾക്ക് കാരണമായേക്കാം. ഉറങ്ങുന്നതിന് മുൻപ് കണ്ണിനു ചുറ്റും നന്നായി വൃത്തിയാക്കുകയാണ് ഏക പരിഹാരം. ഡാർക്ക് സർക്കിൾസിന് പൂർണ്ണമായ പരിഹാരം കാണാൻ അണ്ടർ ഐ ക്രീമുകൾ കൊണ്ട് സാധിക്കില്ല. കണ്ണുകൾക്ക് ചുറ്റുമുള്ള ചർമ്മം മുഖത്തിന്റെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് തീരെ ലോലമായതിനാൽ സൂക്ഷ്മമായ പരിചരണം ആവശ്യമാണ്. കാജൽ നീക്കം ചെയ്യാൻ കണ്ണുകൾ അമർത്തി തിരുമുന്നത് ചർമ്മത്തിന് ദോഷം ചെയ്യും. ഇത് ത്വക്കിനുള്ളിലേക്ക് കൺമഷി കൂടുതൽ ആഗിരണം ചെയ്യാൻ കാരണമാകും. തൊലി ഇളകി കൺമഷി ഉള്ളിലേക്ക് പോകാനും സാധ്യതയുണ്ട്. വെളിച്ചെണ്ണ ഉപയോഗിച്ച് കൺമഷി നീക്കുന്നതാണ് ഏറ്റവും നല്ല മാർഗം. വെളിച്ചെണ്ണ കണ്ണിനു ചുറ്റും നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൈകൾ കൊണ്ടോ മൃദുവായി തുടച്ചു നീക്കാം. കണ്ണിന് താഴെയുള്ള ചർമ്മത്തെ പരിപാലിക്കാൻ നിലവാരമുള്ള ക്രീമുകൾ ഉപയോഗിക്കണം. പല വിലകളിൽ കാജൽ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. അതുകൊണ്ട് നിലവാരമുള്ള കാജൽ നോക്കി വേണം ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ പല ദോഷകരമായ രാസവസ്തുക്കളും കണ്ണിനുള്ളിൽ കടക്കാം. ചർമ്മത്തിലുണ്ടാകുന്ന പ്രതികൂല ഫലങ്ങൾ ഒഴിവാക്കാൻ പ്രകൃതിദത്തമായ കാജൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാസവസ്തുക്കൾ അടങ്ങിയ കാജലുകൾ ചർമ്മത്തിന് ദോഷം ചെയ്യും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. എത്നിക് ബ്യൂട്ടി കോട്ട്.